ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നല്ലൊരു നാരങ്ങ വെള്ളമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മുടെ നോമ്പ് തുറക്കൊക്കെ അത്യാവശ്യമുള്ളൊരു സാധനമാണല്ലോ നാരങ്ങ വെള്ളം. അപ്പോൾ അതിനൊന്ന് വെറൈറ്റി ആക്കിയിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു വലിയ സ്പൂണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി 2 അണ്ടിപ്പരിപ്പ് ചെറുതാക്കി അരിഞ്ഞതും 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചേർക്കാനുള്ളത് പേരക്കൻ്റെ ഇലയാണ്. അത് ഈ നിറത്തിലുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല കടും പച്ചയുള്ളതും വേണ്ട, നല്ല തളിരി ഇലയും വേണ്ട, അതിനൊരു ചവർപ്പുണ്ടാവും. അപ്പോൾ അതുകൂടെ നമ്മളൊന്ന് ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. കൈ കൊണ്ട് ചെറുതായി ഒന്ന് കീറി ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ ഇത് പാത്രത്തിലേക്ക് ഒഴിക്കുന്നതിന് മുൻപ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിത് അരിപ്പ വെച്ചിട്ട് പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ഇലേൻ്റെ വേസ്റ്റ് ഉണ്ടാവും, അത് മാറിയെടുക്കാനായിട്ടാണ്. ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. അത് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 വലിയ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അതിനായിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണും വരേക്കും അസ്സലാമു അലൈക്കും.